ഹായ് ഹലോ ആൻഡ് വെൽക്കം ടു മൈ ചാനൽ. നമ്മളിന്നിവിടെ ഒരു കുക്കുംബർ ഷേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിവിടെ 2 തരം കുക്കുംബർ ഷേക്ക് കാണിക്കുന്നുണ്ട് ഇന്ന്. അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു ഷേക്ക് അടിക്കുന്നതിനായിട്ട് ഒരു കുക്കുംബർ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കുംബറും 3-4 കാഷ്യൂനട്ടും ഒരു ഗ്ലാസ് പാലും ആവശ്യത്തിന് ഷുഗറും ഇട്ടിട്ട് ഞാനിതൊന്ന് ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് കുക്കുംബർ ഷേക്ക് ഇവിടെ റെഡിയായി. നമുക്കതിലേക്ക് 3-4 ഐസ് ഇട്ട് കൊടുക്കാം. നമുക്ക് രണ്ടാമത്തെ ഷേക്ക് എങ്ങനെ അടിക്കണമെന്ന് നോക്കാം. ഒരു കുക്കുംബർ അരിഞ്ഞു വെച്ചത് ഞാൻ ഇടുന്നുണ്ട്. ഒരു സ്കൂപ്പ് വാനില ഐസ്ക്രീം ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ഗ്ലാസ് പാല് ഞാൻ ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മധുരവും എല്ലാം കൂടിയിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. നമുക്ക് ശരീരത്തിൽ ജലാംശം നിലനിർത്താനായിട്ട് ഏറ്റവും ബെസ്റ്റ് സാധനം കുക്കുംബർ ജ്യൂസ് കുടിക്കാനാണ്. ഇപ്പോൾ പാലൊന്നും അടിച്ച് കുടിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ വെറുതെ വെള്ളമൊഴിച്ച് അടിച്ച് കുടിച്ചാലും വളരെ നല്ലൊരു സാധനമാണത്. എല്ലാ ദിവസവും കുടിക്കാൻ പറ്റിയ അത്രയും നല്ലത്. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ഷേക്കും റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചൂട് കാലത്ത് കുടിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. അപ്പോൾ എല്ലാവരും ഇടയ്ക്കിടയ്ക്കെങ്കിലും ഒന്ന് അടിച്ചു കുടിക്കുക ഇതൊക്കെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതുവരേക്കും ബൈ ബൈ.